ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നാച്ചോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ഗ്രേവിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായാൽ അതിലേക്ക് 6-8 വറ്റൽമുളകും ഒരു 10 കാഷ്യൂനട്ടും ചേർത്ത് നന്നായി ചൂടാക്കി എടുക്കാം. ഇതിനെ ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുത്ത് ഒരു സ്മൂത്ത് പേസ്റ്റാക്കി എടുക്കാം. ഇനി നമുക്കൊരു തവ അടുപ്പത്ത് വെച്ച് അത് ചൂടായാൽ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 2 ഉള്ളി ചേർത്ത് കളർ മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിവിടെ ഗോൾഡൻ കളറായി മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് 15 മിനിറ്റത്തേക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ താങ്ക് യു ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.